സിമ്മീസ് കിച്ചൺ ആൻഡ് വ്ളോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ. എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. അതിനായി ഒരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത്, 7 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പച്ചയും ചുമലയും ക്യാപ്സിക്കം ഓരോന്ന് നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്, 1 ക്യാരറ്റ് നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്പ്രിംഗ് ഒണിയൻ അല്ലെങ്കിൽ ഗ്രീൻ ഒണിയൻ എന്ന് പറയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ വേണ്ടത് മല്ലിയിലയാണ്, മല്ലിയില നിങ്ങളുടെ ആവശ്യത്തിനിടുക, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും മാത്രമേ ഞാൻ പൊടികളായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളൂ. 7 മുട്ട കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം, 2 സ്പൂൺ സോയ സോസ്, 2 സ്പൂൺ ചില്ലി സോസ്, ടൊമാറ്റോ കെച്ചപ്പ് 1 സ്പൂൺ, 3 സ്പൂണോളം നെയ് വേണം. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പാൻ ഒന്ന് നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാവുന്നതാണ്. ഓയിൽ ഒന്ന് നല്ലതുപോലെ ചൂടായ ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നല്ലതുപോലെ പൊട്ടിയ ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതിനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഇവിടെ ഒരുപാട് ഗോൾഡൻ കളറാകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വരണ്ട് കിട്ടിയാൽ മതി. ഇപ്പോൾ സവാള നല്ലതുപോലെ വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റും പച്ച ക്യാപ്സിക്കവും ചുമന ക്യാപ്സിക്കവും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിൽ ചേർക്കാവുന്നതാണ്. വെജിറ്റബിൾസ് ഒരുപാട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. 1 സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്യൊക്കെ ഒന്ന് വെജിറ്റബിൾസ് പിടിക്കുന്നിടം വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ടയൊന്ന് ചെറുതായി സെറ്റായ ശേഷം ഇതുപോലെ നമുക്ക് ചിക്കി എടുക്കാം. ഞാനിവിടെ മുട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. ഇത്ര തന്നെ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ്. കുരുമുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിന് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാവുന്നതാണ്. ഈ സമയം തീ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇടാൻ ശ്രദ്ധിക്കുക. പൊടികളിട്ട ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഈ സമയം ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് ഈ പെടുന്നത്. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തേക്കുന്നത്. 80% മാത്രമേ ബസുമതി റൈസ് കുക്ക് ചെയ്യാവുള്ളൂ, കാരണം കുറഞ്ഞു പോകും അല്ലെങ്കിൽ. ഇനി നമുക്ക് റൈസ് ഒന്ന് മസാലയിലോട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചോറ് ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഇപ്പോൾ റൈസിലെല്ലാം മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. ഈ സമയം മല്ലിയിലയും കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ സ്പ്രിംഗ് ഒണിയനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അടിയിലത്തെ ചോറെല്ലാം കൂടെ മേളിൽ വരുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. സമയം നമുക്ക് സോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂണോളം സോയ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കല് പുളി വരും. ഒപ്പം തന്നെ 2 സ്പൂണോളം ചില്ലി സോസ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. റൈസിലെല്ലാം പിടിക്കുന്നിടം വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ കാഷ്യൂനട്ടും കിസ്മിസും കൂടെ നെയ്ക്കകത്ത് ഇട്ട് വറുത്തെടുത്തിട്ടുണ്ട്. കൂടെ ഞാൻ റൈസിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ എഗ്ഗ് ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടനും കൂടെ പ്രസ് ചെയ്യുക. താങ്ക് യു.